കഴിഞ്ഞ ആഴ്ച നമ്മളൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളെ സ്റ്റോറിയിൽ നമ്മളെ ലൊക്കേഷൻ ഒന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പലവരും പറഞ്ഞത് വയനാട് എന്നാണ്. എന്നാലില്ലേ നമ്മളെ കണ്ണൂർ നമ്മളെ സ്വന്തം പാലക്കൻ തട്ടിലാട്ടോ സ്ഥലം വരുന്നത്. ഇത് കാണുന്ന കണ്ണൂർക്കാരോടാണ് കേട്ടോ, നിങ്ങൾ ഇത്രയും അടുത്തൊരു നല്ലൊരു സ്ഥലം വെച്ചിട്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ എന്തായാലും രണ്ടാമതും വരും. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നെല്ലാം പറഞ്ഞാൽ നമ്മളെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ പുറത്തുനിന്ന് ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ്. ഇടയ്ക്കിലും നല്ലൊരു സുലൈമാനെല്ലാം കുടിക്കാൻ പൂതിയായില്ല, നമുക്ക് അവിടെ തന്നെ ഉണ്ടാകാം കേട്ടോ. അവിടെ തന്നെ കിച്ചണും ഉണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം കുറച്ച് മേലായിട്ട് നമ്മളെ പൂള് വരുന്നത്. അപ്പോൾ ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും ചില്ലാക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ മോർണിംഗ് വ്യൂ ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അവിടെ പോയിട്ട് കാണേണ്ട തന്നെയാണ്. വലിയ റേറ്റൊന്നും വരുന്നില്ല. ഇവരുടെ കോൺടാക്ട് നമ്പർ നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതേപോലത്തെ വീഡിയോയിലും നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.